നമസ്കാരം. പ്രത്യേക സുഗന്ധത്താൽ ശ്രദ്ധേയമായ ഇലകളാണ് വഴനയില അഥവാ ഇടനയില. ഭക്ഷണം തയ്യാറാക്കുമ്പോൾ അവയ്ക്ക് രുചിയും മണവും ലഭിക്കാൻ വഴനയില ചേർക്കാറുണ്ട്. കൂടാതെ ഈ ഇലകൾക്ക് അതിശക്തമായ ഔഷധ ഗുണങ്ങളുമുണ്ട്. ആയുർവേദ വൈദ്യത്തിൻ്റെ അതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റിഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ സവിശേഷതകൾ എന്നിവ കാരണം ഇവയ്ക്ക് ഒരു പ്രത്യേക സ്ഥാനവുമുണ്ട്. ഇത് കഫവാദ ദോഷങ്ങൾ സന്തുലിതമാക്കുമെന്ന് അറിയപ്പെടുന്നു. ഇത് ദുർബലമായ ദഹനത്തെ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. വഴനയില അവശ്യ എണ്ണകളിൽ അടങ്ങിയിരിക്കുന്ന ഒരു പ്രധാന ഘടകമായ മൈർസിൻ പെർഫ്യൂം വ്യവസായത്തിൽ കൂടുതലായി ഉപയോഗിക്കുന്നു. കൂടാതെ പരമ്പരാഗത മരുന്നുകളിലും ഇവയ്ക്ക് വ്യാപകമായ പ്രയോഗമുണ്ട്. ശ്വസന ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വഴനയില ചായയായോ കഷായമായോ ഉപയോഗിക്കുന്നു. വഴനയിലയിൽ യുക്കാലിപ്റ്റൽ ഓയിൽ, ടെർപ്പിനൈഡ് അസിറ്റേറ്റ്, ടെർപ്പൻസ്, മിഥൈൽ യുജനോൾ, ലിനോലോൾ, ടെർപ്പിനോൾ, ലോറിക് ആസിഡുകൾ എന്നിവ ഉൾപ്പെടെ നിരവധി അസ്ഥിര അവശ്യെണ്ണകൾ അടങ്ങിയിരിക്കുന്നു. ആയുർവേദ ചികിത്സയിൽ ബാഹ്യവും ആന്തരികവുമായ ആവശ്യങ്ങൾക്കായി വഴനയില പൊടി, പേസ്റ്റ്, കഷായം, മുഴുവൻ ഇല എന്നിവയുടെ രൂപത്തിലാണ് ഉപയോഗിക്കുന്നത്. വഴനയില പേസ്റ്റ് നെഞ്ചിൽ പുരുട്ടി രാത്രി മുഴുവൻ വിടുക. വഴനയിലകൾ ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൻ്റെ നീരാവി ശ്വസിക്കുന്നത് ശ്വസന അണുബാധയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയകളെ അകറ്റുന്നു. തലവേദന, മൈഗ്രെയിൻ എന്നിവ ഒഴിവാക്കാൻ വഴനയില പേസ്റ്റ് നെറ്റിയിൽ പുരട്ടുക. ഇതാണ് ഞാൻ പറഞ്ഞത്. വഴനയില ഒരു സ്വാഭാവിക ദഹന ഉത്തേജകമാണ്. ഇത് കുടലിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യാനും സീലിയാക് രോഗത്തിൻ്റെയും ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിൻ്റെയും ലക്ഷണങ്ങൾ ലഘൂകരിക്കാനും സഹായിക്കുന്നു. ഇവയുടെ ശക്തിയേറിയ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്നു. ശരീരത്തിലെ സമ്മർദ്ദ ഹോർമോണിൻ്റെ അളവ് കുറയ്ക്കുന്നതിന് ആരോമതെറാപ്പി ഓയിലായി ഇതിലെ ലിനാലുളിൻ്റെ സാന്നിധ്യം ഉപയോഗിക്കുന്നു. ആമാശയത്തിലെ തകരാറുകൾ ഒഴിവാക്കുകയും ശരീരത്തിലെ വിഷാംശം കുറയ്ക്കുകയും ചെയ്യുന്നതിലൂടെ വഴനയിലകൾ ദഹനനാളത്തിൽ നല്ല സ്വാധീനം ചെലുത്തുന്നു. ഈ ഇലകളിൽ അസ്ഥിരമായ സംയുക്തങ്ങളുടെ സമ്പന്നത വയറിൻ്റെ അസ്വസ്ഥതകളും ഗ്രഹണി പോലുള്ള പ്രശ്നങ്ങളും ശമിപ്പിക്കുകയും ചെയ്യുന്നു. പരിമിതമായ അളവിൽ ഈ സുഗന്ധവിജ്ഞം പതിവായി ചേർക്കുന്നത് വിഭവങ്ങൾക്ക് സ്വാദും രുചിയും നൽകുക മാത്രമല്ല, വയറുവേദന, ദഹനനാളത്തിലെ അണുബാധ, വായുകോപം, വയറിളക്കം, മലബന്ധം എന്നിവയിൽ നിന്ന് ആശ്വാസവും നൽകുകയും ചെയ്യുന്നു. ശ്വസന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ കൂടിയാണിത്. വഴനയിലയുടെ ശക്തമായ ആൻറ്റി ബാക്ടീരിയൽ പ്രവർത്തനങ്ങൾ ബാക്ടീരിയ അണുബാധയെ ചെറുക്കുന്നതിനും നിരവധി ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഫലപ്രദമാണ്. വഴനയില സത്ത് അവശ്യ എണ്ണയിൽ സമ്പുഷ്ടമാണ്. ഈ ഇലകൾ കൊണ്ട് നിർമ്മിച്ച പൊടികൾ നെഞ്ചിൽ പുരട്ടുകയും രാത്രി മുഴുവൻ തുടരുകയും ചെയ്യുന്നത് നല്ലതാണ്. വഴനയിലിട്ട് തിളപ്പിച്ച വെള്ളത്തിൻ്റെ നീരാവി ശ്വസിക്കുന്നത് കഫം അയവുള്ളതാക്കാനും ശ്വാസകോശത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ദോഷകരമായ ബാക്ടീരിയകളെ അകറ്റാനും നെഞ്ചിലെ കഫക്കെട്ട്, ആസ്മ ലക്ഷണങ്ങൾ, ശ്വസന പ്രശ്നങ്ങൾ എന്നിവ പരിഹരിച്ച് ശ്വാസകോശ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കഫിക് ആസിഡ്, റൂട്ടിൻ തുടങ്ങിയ ഓർഗാനിക് സംയുക്തങ്ങളുടെ സാന്നിധ്യം കാരണം വഴനയിലകൾ ഹൃദയത്തിൻ്റെ പ്രവർത്തനവും ഹൃദയപേശികളുടെ പ്രവർത്തനവും മെച്ചപ്പെടുത്തുന്നു. ഈ ഇലകൾ കാപ്പിലറി മധുരകളെ ശക്തിപ്പെടുത്തുകയും LDL കൊളസ്ട്രോൾ കുറയ്ക്കുകയും സ്വാഭാവികമായും നല്ല HDL കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഹൃദയാഘാതം, പക്ഷാഘാതം, മറ്റ് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ എന്നിവ ഒഴിവാക്കാൻ ഈ ഇനം സുഗന്ധവിജ്ഞം വളരെ പ്രയോജനകരമാണ്. പ്രമേഹ രോഗികൾക്ക് ഇത് ഉത്തമമാണ്. പ്രമേഹമുള്ള ആളുകളിൽ രക്തത്തിലെ ഗ്ലൂക്കോസ് അളവ്, കൊളസ്ട്രോൾ എന്നിവ കുറയ്ക്കാനും നിയന്ത്രിക്കാനും 30 ദിവസത്തേക്ക് വഴനയിലകൾ ദിവസേന കഴിക്കുന്നത് ഫലപ്രദമാണെന്ന് നിരവധി തെളിവുകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ശക്തമായ പെളിഫിനോളുകൾ അടങ്ങിയ വഴനയിലയ്ക്ക് ഇൻസുലിൻ പ്രവർത്തനം ഫലപ്രദമായി മെച്ചപ്പെടുത്താനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുന്നത് നിയന്ത്രിക്കാനും പ്രമേഹവും ഹൃദയ സംബന്ധമായ അസുഖങ്ങളും തടയാനും കഴിയും. വെബ് ഡെസ്ക്, പത്തുമൈ ന്യൂസ്.